ഹലോ, ഗുഡ് മോർണിംഗ് ചിൽഡ്രൻ. ക്രിസ്മസ് ഹോളിഡേയ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയ പാഠത്തിലേക്ക് പോവാം. ലാസ്റ്റ് മലയാളം ക്ലാസ്സിലെ മിസ് ഇതൊന്ന് ചൊല്ലിത്തന്നതാണ് അല്ലേ? കേരളത്തിനെ കുറിച്ചുള്ള കവിതയാണ്. കോലഴി ഗോപാലകൃഷ്ണൻ എഴുതിയ കവിതയാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള എൻ്റെ കേരളം. കേരള നാടിൻ്റെ മനോഹാരിത വർണ്ണിക്കുന്ന കവിതയാണ്. പാടുന്ന പുഴകളും തോടും മനോഹരമായ മേടുകളും വെള്ളി അരഞ്ഞാണം പോലെ തുള്ളി കളിക്കുന്ന കടലും കായലും നീലമലയും മനോഹരമായ വയലുകളും പീലി നിവർത്തിയാടുന്ന തെങ്ങിൻ തോപ്പുകളും വള്ളിക്കുടിലുകളിൽ പുള്ളിക്കുയിലുകൾ പാടുന്ന പൂന്തോപ്പുകളും തിങ്ങുന്ന നാടാണ് നമ്മുടെ കേരളം. താളം പിടിക്കുന്ന ചെടികളാലും താരാട്ടു പാടുന്ന ലതകളാലും കുളിരൊളി തിങ്ങിയ കേരളം വളരെ മനോഹരമാണെന്ന് കവി പറഞ്ഞു തരുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാട് തന്നെ ഒന്ന് നോക്കിയാൽ അറിയാമല്ലേ? കേരം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തോപ്പുകൾ കാണാം, മാവുകളുണ്ട്, കുയിലുകളുണ്ട്, മയിലുകളെ കാണാം. നമ്മുടെ സ്കൂളിൽ തന്നെ അല്ല ഇടയ്ക്കിടയ്ക്ക് മയിലുകൾ വരാറില്ലേ? അങ്ങനെ നല്ല സുന്ദരമായ കാഴ്ചകളാണ് കേരളത്തിലുള്ളത്. ഈ വരികൾ ഒന്നുകൂടെ ഞാൻ വായിച്ചു തരാം. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും. കഴിഞ്ഞ തവണ ഞാൻ ചൊല്ലിത്തരുന്ന സമയത്ത് അർത്ഥം പറഞ്ഞു തന്നില്ല, അപ്പം അർത്ഥം പറഞ്ഞു തരാം, ശ്രദ്ധിക്കാം. പാടും പുഴകളും തോടും മോടി കൂടും മലരണിക്കാടും നീലേ കളകളം പാടും കാട്ടു ചോലയൂ മാമണി മേടും. പാടുന്ന പുഴകളും, കവി ഉപമിക്കുകയാണ്. പാട്ട് പാടുന്ന പുഴകളും. പുഴകൾ ശരിക്കും പാട്ട് പാടുമോ? ശരിക്കും പാട്ട് പാടില്ല, പക്ഷെ അത് ഒഴുകുമ്പോൾ ആ ഒഴുകുന്ന ഒരു സ്വരം കേൾക്കാൻ പാട്ട് പാടുന്നത് പോലെയാണ്. അതുപോലെ തന്നെ തോടുകളും മോടി കൂടും, ഭംഗി കൂട്ടാനായിട്ട് മലരണിക്കാടും, മലർ നിറഞ്ഞ കാട്, പൂക്കൾ നിറഞ്ഞ കാടുകളും നീലേ കളകളം പാടും കാട്ടു ചോലയൂ മാമണി മേടും. നന്നായി കളകളം പാട്ട് പാടുന്ന കാട്ടുചോലയും ആ മണിമേടും മേടുകളും വെള്ളി അരഞ്ഞാണു പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും. കടൽ എങ്ങനെയാണെന്നാ പറയുന്നത്? വെള്ളിയുടെ അരഞ്ഞാണം പോലെയാണ് കടല്. കവിക്ക് അങ്ങനെ തോന്നുകയാണ് അല്ലെ? കടല് കാണുമ്പോൾ വെള്ളി അരഞ്ഞാണം പോലെയാണ് തോന്നുന്നത്. കായലും നീലമലയും, കായലുണ്ട്, നീലമലകളുണ്ട്, നീലേ കോരിത്തരിക്കും വയലും, വയലുകൾ കാണാം, പച്ചപ്പാർന്ന വയലുകളുണ്ട്. പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും. കേരമരതകത്തോപ്പ് എന്ന് പറഞ്ഞാൽ തെങ്ങുകൾ നിറഞ്ഞ തോപ്പുകൾ. അതിങ്ങനെ കാറ്റത്ത് ആടുന്നത് കാണുമ്പോൾ, തെങ്ങിൻ്റെ ഓലകൾ ഇങ്ങനെ ആടുന്നത് കാണുമ്പോൾ പീലി നിവർത്തി നിന്നാടുന്ന മയിലിനെ പോലെയാണ് കവിക്ക് തോന്നുന്നത്. പീലി നിവർത്തി നിന്നാടും കൊച്ചു കേരമരതകത്തോപ്പും. തെങ്ങ് കാറ്റത്ത് ആടുന്നത് കാണുമ്പോൾ, തെങ്ങിലെ ഓലകൾ പട്ടകളൊക്കെ ആടുന്നത് കാണുമ്പോൾ പീലി നിവർത്തി നിന്ന് ആടുന്നത് പോലെയാണ് കവിക്ക് തോന്നുന്നത്. വള്ളിക്കുടിലുകൾ തോറും കൊച്ചു പുള്ളിക്കുയിലുകൾ പാടും. അല്ലേ? ധാരാളം കുയിലിൻ്റെ പാട്ടൊക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, നേരത്തെ എഴുന്നേറ്റ് അങ്ങനെ കുയിൽ പാട്ട് പാടണത് കേൾക്കാം. കവി പറയാണ്, വള്ളിക്കുടിലുകൾ, ഓരോ കുടിലുകൾ തോറും കൊച്ചു പുള്ളിക്കുയിലുകൾ പാടും. പാട്ട് പാടുന്ന കുയിലുകളൊക്കെ ഉണ്ട്. പൂങ്കാവനികകൾ തിങ്ങും നാട് പുഞ്ചിരി തൂകുന്നതിങ്ങും. പൂങ്കാവനികകൾ, പൂക്കൾ നിറഞ്ഞ കാടുകള്, കുറ്റിക്കാടുകള് തിങ്ങും നാട് പുഞ്ചിരി തൂകുന്നതിങ്ങും. എങ്ങും നമ്മുടെ നാട് കാണാൻ എന്തൊരു ഭംഗിയാണ്, എവിടെയും ചിരിച്ച മുഖങ്ങളാണ് എന്നൊക്കെയാണ് കവി പറയുന്നത്. താളം പിടിക്കും ചെടികൾ. പാട്ട് പാടുമ്പോൾ തൊട്ടടുത്ത് പുഴകൾ പാട്ട് പാടുന്നുണ്ട്, അപ്പോൾ താളം പിടിക്കുന്ന ചെടികളുണ്ട്. നല്ല താരാട്ടു പാടും ലതകൾ, വള്ളികൾ എങ്ങനെയാ താരാട്ടു പാടുന്ന വള്ളികളുണ്ട്. നീലേ കുളിരൊളി തിങ്ങി എൻ്റെ കേരളം എന്തൊരു ഭംഗി. ഇങ്ങനെ എല്ലാ കാഴ്ചകളാലും മനോഹരമായ ഒരു നാടാണ് എൻ്റെ കേരളം. ലത, വള്ളി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ. ഇതാണ് കേരളത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണുള്ളത്? പുഴകളുണ്ട്, പാട്ട് പാടുന്ന പുഴകളും തോടും, ഭംഗി കൂട്ടാൻ മലരണി, നല്ല പൂക്കൾ നിറഞ്ഞ കാടുകളും, പിന്നീട് പാട്ട് പാടുന്ന കാട്ടുചോലയും മേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിക്കാടും മേടും ഒക്കെ ഉണ്ട് കേട്ടോ. ഉയർന്ന പ്രദേശങ്ങളെയാണ് മേടെന്ന് പറയുന്നത്. വെള്ളി അരഞ്ഞാണ് പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും. വെള്ളി അരഞ്ഞാണ് കാണുന്നത് പോലെയാണ്
തുള്ളി കളിക്കുന്ന കടൽ കാണുന്നത്. കായലും നീലമലയും നീളെ കോരിത്തരിക്കും വയലും. അതുപോലെ തന്നെ കായൽ എന്തു രസാണല്ലേ, കായലൊക്കെ കാണാൻ. നീലമലകളും കോരിത്തരിക്കുന്ന വയലുകളും പീലി നിവർത്തി നിന്നാടുന്ന കൊച്ചു കേരമരതകത്തോപ്പും. കേരമരതകത്തോപ്പ്, കേരം എന്ന് പറഞ്ഞാൽ തേങ്ങ, തെങ്ങ്, മരതകത്തോപ്പ് കേരം തെങ്ങുന്ന മരതകത്തോപ്പുകളും. വള്ളിക്കുടിലുകൾ തോറും കൊച്ചു പുള്ളിക്കുയിലുകൾ പാടും. വള്ളിക്കുടിലുകൾ എന്നൊക്കെ പറഞ്ഞ ഒരു സങ്കല്പമാണ് കേട്ടോ. ചെറിയ അതായത് ഈ കാട്ടുചെടികളെല്ലാം പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ കുടില് പോലെ തോന്നും. അതിലിരുന്ന് കുയിലുകൾ പാട്ട് പാടുന്നതായി കവി സങ്കല്പിക്കുകയാണ്. പൂങ്കാവനികകൾ തിങ്ങും നാട് പുഞ്ചിരി തൂകുന്നതിങ്ങും. എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ്, കണ്ണിനെ കുളിർമയേകുന്ന കാഴ്ചകളാണ് കേരളത്തിലുള്ളത്. താളം പിടിക്കും ചെടികൾ, നല്ല താരാട്ടുപാടും ലതകൾ, നീളെ കുളിരൊളി തിങ്ങി എൻ്റെ കേരളം എന്തൊരു ഭംഗി. വളരെ രസകരമാണ് അല്ലേ. നമുക്ക് നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ നാടിൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. പിന്നെ കുറച്ചു കാലം എവിടെയെങ്കിലുമൊക്കെ മാറി നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോഴായിരിക്കും നമ്മുടെ നാട് മറ്റേതൊരു നാടിനേക്കാളും സുന്ദരമായി നമുക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ഈ പാഠത്തിലെ പുതിയ പദങ്ങൾ പഠിക്കാം. ഡേറ്റ് ഇട്ടിട്ട് എഴുതുക. പാഠം 11 എൻ്റെ കേരളം, കോലഴി ഗോപാലകൃഷ്ണൻ. കവിയുടെ പേര് മുകളിലായി സൂചിപ്പിക്കുക. പുതിയ പദങ്ങൾ: മലരണിക്കാട്, ചോല, വെള്ളിയരഞ്ഞാണം, പൂങ്കാവനികകൾ, പീലി, മണിമേട്, പുള്ളിക്കുയിലുകൾ, വള്ളിക്കുടിലുകൾ. ഒന്നുകൂടെ വായിക്കാം. മലരണിക്കാട്, മലർ നിറഞ്ഞ കാട്, പൂക്കൾ നിറഞ്ഞ കാട്. ചോല, ഒഴുകുന്ന, ചോലയിലൂടെ വെള്ളം ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞ് ചെറിയ അരുവികളെയാണ് ചോല എന്ന് പറയുന്നത്. വെള്ളിയരഞ്ഞാണം, പൂങ്കാവനികകൾ, പൂക്കൾ നിറഞ്ഞ കാടുകൾ. പീലി, മണിമേട്, പുള്ളിക്കുയിലുകൾ, വള്ളിക്കുടിലുകൾ. എഴുതുക. 1 ടൈം വൃത്തിയായി മലയാളം നോട്ടിൽ എഴുതുക. ഓക്കെ, താങ്ക് യു.